ഡിയർ ഫ്രണ്ട്സ്, പലരും എന്നോട് പല തവണയായി ചോദിച്ചൊരു ചോദ്യമാണിത്. ബ്രോ, ഒരു ഇലക്ട്രിക് വണ്ടി വാങ്ങിക്കുകയാണെങ്കിൽ അത് ഏതായിരിക്കുമെന്ന്. ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി ക്ലാസിക് 350 ആണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വണ്ടികൾ മാത്രം റിവ്യൂ ചെയ്യുന്ന ഞാൻ പെട്രോൾ വണ്ടിയാണോ ഉപയോഗിക്കുന്നത് എന്ന് കുറെ പേർ ചോദിച്ച് കളിയാക്കിയിട്ടുമുണ്ട്. തീർച്ചയായും എനിക്കൊരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങാൻ താല്പര്യമുണ്ട്. 100% ഇന്ത്യൻ നിർമ്മിതമായ റിവോട്ട് NX100 ഈ വർഷാവസാനം ഇറങ്ങുമെങ്കിലും ഇപ്പോൾ പ്രോട്ടോടൈപ്പ് സ്റ്റേജിൽ ആയതുകൊണ്ട് അതിന്റെ ഫൈനൽ ഡിസൈൻ എങ്ങനെയായിരിക്കും, പെർഫോമൻസ് എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് അറിയാനും ആഗ്രഹമുണ്ട്. ഇനി അത് ഡിലേ ആകുമോ എന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം റിവോട്ട് NX100 മാറ്റി നിർത്തുന്നു. ഓലയെ കുറിച്ച് ഞാൻ ഒരുപാട് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നു. പുതിയ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഓലയ്ക്ക് അതിന്റേതായ പ്രശ്നങ്ങളുമുണ്ട്. പക്ഷേ അതെല്ലാം മാറ്റിയെടുക്കാവുന്നതേയുള്ളൂ. 5 വർഷം മുന്നേ ഏഥർ ഇറങ്ങിയ സമയത്ത് ആ വണ്ടിക്കും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പ്രശ്നങ്ങൾ മനസ്സിലാക്കി അടുത്ത ജനറേഷൻ ഏഥർ നിർമ്മിക്കുമ്പോൾ പഴയ പ്രശ്നങ്ങൾ പരിഹരിച്ച് പതുക്കെ പതുക്കെ ട്രാക്കിൽ അവർ മിടുക്കന്മാരാണെന്ന് തെളിയിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഓലയ്ക്കും തീർച്ചയായും സാധിക്കും. ഓലയുടെ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ തീർച്ചയായും പരിഹരിച്ചായിരിക്കും അവരുടെ അടുത്ത ജനറേഷൻ ഓല ഇറങ്ങുന്നത്. മിക്കവാറും അത് ഓല S2 ആയിരിക്കാനാണ് സാധ്യത. അതിന് ഏകദേശം 2 വർഷത്തിൽ താഴെ സമയമെടുക്കുമെന്നാണ് കണക്കാക്കുന്നത്. അപ്പോഴേക്കും എല്ലാ സ്മാർട്ട് ഫീച്ചേഴ്സും പക്ക ആയിരിക്കും. ഫാസ്റ്റ് ചാർജിംഗ് തുടങ്ങിയിട്ടുണ്ടാവും. മാത്രമല്ല അപ്പോഴേക്കും 1-2 മഴക്കാലവും കഴിയും. മഴക്കാലങ്ങൾക്ക് ശേഷം ഈ വണ്ടികളുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന് നമുക്ക് ശരിക്കും വിലയിരുത്താനും സാധിക്കും. അത് മാത്രമല്ല 2 വർഷം കൊണ്ട് ഒരുപാട് ഇലക്ട്രിക് ടൂ വീലറുകൾ ഇറങ്ങാൻ സാധ്യതയുമുണ്ട്. കോമ്പറ്റീഷൻ നന്നായി കൂടുമെന്ന് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ വില കുറയാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. അതേപോലെ ഗോഡി എന്ന ഇന്ത്യൻ ബാറ്ററി നിർമ്മാണ കമ്പനി ഇന്ത്യയിൽ ലിഥിയം സെൽസ് നിർമ്മാണം തുടങ്ങുന്നതായും അറിയാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ലിഥിയം അയൺ ബാറ്ററിയിൽ 25% മുതൽ 30% വരെ വിലക്കുറവ് നിർബന്ധമായും ഉണ്ടാവേണ്ടതാണ്. 2 വർഷം കൊണ്ട് ഇതും നടപ്പിലാവും എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല ഫ്രണ്ട്സ്, 2 വർഷം കാത്തിരുന്നാലും ശരി, ഓലയുടെ അടുത്ത ജനറേഷന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. 1,00,000 രൂപയ്ക്ക് ഒരു ഓല S2, അതാണ് എന്റെ സ്വപ്നം.